അടുത്ത വാർത്തയിലേക്ക്. കാട്ടുപോത്ത് ആക്രമണത്തിൽ എരുമേലി റേഞ്ച് ഓഫീസിലേക്ക് സമരസമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തുന്നു. കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലണമെന്ന് ആവശ്യപ്പെട്ടാണ് മാർച്ച്. കോഴിക്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ എരുമേലിയുടെ ജി ശ്രീജിത്ത് ചേരുന്നു വിശദാംശങ്ങളുമായി. ശ്രീജിത്ത്, ഈ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ മരിച്ച ചാക്കോയുടെ സംസ്കാരം തൊട്ടു മുമ്പ് പൂർത്തിയായതേ ഉള്ളൂ. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഈ മാർച്ച്. വനമന്ത്രിയുടെ ഉന്നതതല യോഗം ഇന്ന് ചേരുന്നുണ്ട്, 12:30. ഈ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലണമെന്നുള്ളതാണ്. പക്ഷേ ആ ഉത്തരവിൽ ഒരുപാട് വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ നിന്നിരുന്നു കളക്ടറുടെ ഉത്തരവിൽ. അപ്പോൾ പ്രധാനമായും ഇവരുന്നയിക്കുന്ന ആവശ്യം എന്താണ്? കൊല്ലണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണോ നാട്ടുകാർ? തീർച്ചയായും നാട്ടുകാരുടെ ആവശ്യം അത് തന്നെയാണ്. ഈ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലണം എന്നുള്ളതാണ്. ഇപ്പോൾ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ കോൺഗ്രസിന്റെ മാർച്ചാണ് ഇവിടെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയിരിക്കുന്നത്. ഈ മാർച്ച് അല്പസമയത്തിനുള്ളിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. ഇപ്പോൾ ആൻഡ്രു ആന്റണി എം പി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധം ഇന്നും തുടരുന്നു എന്നുള്ളതാണ് എടുത്ത് പറയാനുള്ളത്. രാവിലെയായിരുന്നു മരിച്ച ചാക്കോയുടെ സംസ്കാര ചടങ്ങ്. ഏതാണ്ട് 1 മണിക്കൂർ മുൻപാണ് ഈ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായത്. കണമല സെന്റ് തോമസ് പള്ളിയിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. കാഞ്ഞിരപ്പള്ളി വികാരി ജനറൽ കുര്യൻ, താമരശ്ശേരി ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു ഈ ചടങ്ങുകൾ. അവർ ചൂണ്ടിക്കാട്ടുന്നത് ഈ വിഷയത്തെ ഒരു രാഷ്ട്രീയ വിഷയമായി കാണാതെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ തയ്യാറാകണം, പുതിയ പുതിയ നരേറ്റീവുകൾ സൃഷ്ടിക്കാനാണ് വനംവകുപ്പ് ഇക്കാര്യത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് അടക്കമുള്ള ആരോപണങ്ങൾ അവർ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല ഇതൊരു വിഷമം, ഈ മേഖലയിലെ ജനങ്ങളുടെ ഒരു വിഷമം എന്ന നിലയിലാണ് സർക്കാർ ഇതിനെ കാണേണ്ടത് എന്നും പറയുന്നുണ്ട്. എന്തായാലും വനം മന്ത്രിക്കെതിരെ അടക്കം രൂക്ഷമായ വിമർശനമാണ് സഭയുടെ ഭാഗത്ത് നിന്ന് അടക്കം ഉണ്ടാകുന്നത്. നിലവിൽ എന്തായാലും ഇവിടെ മാർച്ച് തുടരുകയാണ്. അല്പസമയത്തിനുള്ളിൽ രമേശ് ചെന്നിത്തല മാർച്ച് ഉദ്ഘാടനം ചെയ്യും. ശരി ശ്രീജിത്ത്, തുടരുക. അതിൽ ഈ ചാക്കോയുടെ സംസ്കാര സമയത്ത് കാഞ്ഞിരപ്പള്ളി വികാരി ജനറൽ നിർണായകമായിട്ടുള്ള ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. കാട്ടുപോത്ത് ആക്രമണത്തിൽ അമർഷമുണ്ടെങ്കിലും മൃതദേഹം വെച്ച് പ്രതിഷേധിക്കാനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. വിഷയം മാറ്റിവിടാനുള്ള സംഘടിത ശ്രമം നടക്കുകയാണെന്നും കാഞ്ഞിരപ്പള്ളി വികാരി ജനറൽ പറഞ്ഞു. സമരത്തിന്റെ രീതിയോ പ്രതികരിച്ച ശൈലിയെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കരുത്. പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് സംരക്ഷണം വേണമെന്നുള്ളതാണ്, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷണം വേണമെന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം. ആ പ്രശ്നം എന്തായാലും മാറിപ്പോവാതിരിക്കട്ടെ, വഴിതെറ്റിക്കാതിരിക്കട്ടെ. ബോധപൂർവം അതിന് വേറെ കഥകൾ പറഞ്ഞ് പുതിയ നരേറ്റീവ്സ് കൂട്ടിച്ചേർക്കരുത്. അത് പോത്തിന് നേരത്തെ വെടിയേറ്റുന്നു, അതുകൊണ്ടാണ് വെള്ളപ്പെടുത്തി വേറെ നരേറ്റീവ് ഉണ്ടാക്കി കഥയുണ്ടാക്കി വിഷയങ്ങളെ മാറ്റരുതേ. അതുകൊണ്ട് ഈ പ്രശ്നം തന്നെയാണ് മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത് ഇന്നും എന്നും. അതിന് കൃത്യമായ ഉത്തരം നൽകി ആ വിധത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കാതെ ഈ ബഹുമാനപ്പെട്ട ചാക്കോ ചേട്ടന്റെയും തോമസേട്ടന്റെയും മരണം വൃതാവിലാവും, ഇതിനർത്ഥം ഉണ്ടാവുക. വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു ഇന്നലെ വനംമന്ത്രിയുടെയും കെ സി ബി സിയുടെയും നിലപാടുകൾ ഒരു ഏറ്റുമുട്ടലിലേക്ക് തന്നെ തിരുന്നു. പിന്നീട് വനംമന്ത്രി അക്കാര്യത്തിൽ ഒരു തിരുത്തി പറയൽ വരുത്തുകയും ചെയ്തു. എന്താണല്ലോ വികാരി ജനറലിന്റെ വാക്കുകൾ, അത് ശ്രദ്ധേയമാണ്. ശ്രീജിത്ത്, ഈ സഭയുടെ ഒരു നിലപാട് എന്താണ് ഇപ്പോൾ ഈ വിഷയത്തിൽ? സഭയുടെ നിലപാട് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണുകയും ചെയ്തത്. അതായത് ഈ വിഷയത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നാണ് സഭ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് മലയോര കർഷകർ, സഭാ വിശ്വാസികളായ നിരവധി കർഷകർ അതല്ലാതെയുള്ളവരൊക്കെ അധിവസിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. കാലങ്ങളായി പല തരത്തിൽ ഈ കർഷകർ ബുദ്ധിമുട്ടുന്ന സാഹചര്യമുണ്ട്. അത് പരിഹരിക്കാനുള്ള മൃഗങ്ങളുടെ ആക്രമണം, കൃഷിനാശം ഇവയുൾപ്പെടെയുള്ള പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് കത്തോലിക്ക സഭ ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്. എന്തായാലും അവര് ഈ പ്രാദേശികമായി ഈ മേഖലയിലടക്കം വലിയ സമരങ്ങൾക്കുള്ള ആസൂത്രണമൊക്കെ നടത്തി വരുന്നുണ്ട്. നിലവിൽ എന്തായാലും ഇപ്പോൾ ഇവിടെ റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത് രമേശ് ചെന്നിത്തലയാണ്. അത് അല്പസമയത്തോടെ അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. നിലവിൽ ആൻഡ്രു ആന്റണി എം പി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടരുക, നമുക്ക് രമേശ് ചെന്നിത്തലയുടെ വാക്കുകളിലേക്ക് കൂടി പോയിട്ട് വരാം. വനംമന്ത്രിക്ക് മൈക്കോടി വെക്കണമെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം. മന്ത്രിക്ക് സ്ഥലകാലബോധം ഇല്ലാതായി, മനുഷ്യർ മരിച്ചു വീഴുമ്പോൾ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടതെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. നമ്മുടെ വനം വകുപ്പ് മന്ത്രിക്കാണ് ഇപ്പൊ സ്ഥലകാല വിഭ്രാന്തി ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം എന്താ പറയുന്നത് അദ്ദേഹത്തിന് തന്നെ മനസ്സിലാവുന്നില്ല.
അതിരൂക്ഷമാണ് ശ്രീജിത്ത് രമേശനെതിരെ പ്രതികരണം. വനമന്ത്രിക്കാണ് മയക്കുവെടി വെക്കേണ്ടത്, കാട്ടുപോത്തിനല്ല, ഒരു മന്ത്രിക്ക് ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് എന്നെല്ലാം. എന്താണെങ്കിലും ഈ റേഞ്ച് ഓഫീസ് മാർച്ച് അത് തുടങ്ങിയോ, രമേശ് ചെന്നിത്തല എപ്പോഴെത്തിച്ചേരും, മറ്റ് സമരസമിതി അംഗങ്ങളൊക്കെ ഈ കോൺഗ്രസ് മാർച്ചിനോട് പങ്കുചേരുന്നുണ്ടോ? നിലവിൽ ഏതാണ്ട് 100 കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ മാർച്ച് എരുമേലി റേഞ്ച് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരാണ് കാര്യമായും ഈ മാർച്ചിൽ പങ്കെടുക്കുന്നത്. മറ്റ് സമരസമിതി നേതാക്കളൊക്കെ ഇത് തിരുന്ന സമയത്ത് തിരുന്നതിന് മുന്നോടി ചിലപ്പോൾ എത്തിയേക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നിലവിൽ അങ്ങനെ നേതാക്കൾ ആരും ഇല്ല. നിലവിൽ കോൺഗ്രസിന്റെ ഒരു മാർച്ച് എന്ന നിലയിൽ ഇത് പുരോഗമിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ വലിയ ജനരോഷമാണ് കണമലയിൽ ഉണ്ടായത്. ഇപ്പോഴും ഇന്നാണെങ്കിലും ഈ മൃതദേഹം വെച്ചുകൊണ്ട് ഒരു സമരത്തിനില്ല എന്ന് പള്ളി വികാരി പറയുന്ന സാഹചര്യം രാവിലെ വീട്ടിൽ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് ഉണ്ടായിരുന്നു. എന്തായാലും അത് തന്നെ ഇന്ന് കാര്യമായ അനിഷ്ട സംഭവങ്ങളോ അല്ലെങ്കിൽ കാര്യമായ പ്രതിഷേധങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പ്രകടനങ്ങളിലേക്ക് ഇല്ല, പ്രതിഷേധമുള്ളിലുണ്ട് എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. എന്തായാലും കോൺഗ്രസിന്റെ സമരം ഇവിടെ പുരോഗമിക്കുകയാണ്. ശരി, ജി ശ്രീജിത്താണ് വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകിയത്. ഇക്കാര്യത്തിൽ റേഞ്ച് ഓഫീസ് മാർച്ചിലേക്കുള്ള ഒരു മാർച്ച് തയ്യാറെടുക്കുകയാണ്, അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. മറ്റൊരു വാർത്തയിലേക്ക്, ഇതുമായി ബന്ധപ്പെട്ട കൊല്ലം ആയൂരിൽ പരിഭ്രാന്തി പരത്തിയ കാട്ടുപോത്ത് കാടുകയറി. കോട്ടുക്കൽ ഭാഗത്തു നിന്നാണ് കാട്ടുപോത്ത് വനമേഖലയിലേക്ക് കയറിയത്. കൊമ്പത ഇങ്ങനെ ഇരിക്കുന്നു, ഇവിടെ മുതുവെല്ലാം കൂടെ ഒരു ഉത്തരവുണ്ട്, ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നു. ഭീകര ജീവി നേരം പുലർത്തി 3 മണിയായി പോത്തിന്റെ പറക്ക് നടക്കുകയാണ്. ഒരു 7-10 കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പം എന്താ വന്ന് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത്, എന്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. ഈ നിൽക്കുന്ന സ്ഥലത്ത് ഒരു കുട്ടിയും തള്ളയെല്ലാം കൂടെ തുണി പിടിച്ചോണ്ടിരിക്കുക, കൊച്ചുകുട്ടികളെ. അവരെ അടുത്തുകൂടെയാണ് ഓടിക്കൊണ്ട് വന്നത്. അങ്ങനെ വീട്ടിൽ കണ്ട് വിളിച്ചു പോയപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഇറങ്ങി വന്നത്. ഇവിടെ വന്ന് ഇങ്ങനെ പോത്ത് ഈ കലങ്ങിന്റെ കീഴിൽ കയറി. ഈ കലങ്ങിന്റെ കീഴിൽ കയറിയപ്പോൾ 2 പേരാണുള്ളത്. ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരിൽ പാവപ്പെട്ട 2 പേര് അവരാണ് ഞാൻ വെളുപ്പാങ്കാലം മോലെ അവരെ കാണുന്നത്. ഈ പോത്തിനോട് പുറത്തേക്ക് നടക്കുന്നത്, ബാക്കിയുള്ളവരെ ആരെയും കാണുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഈ കലങ്ങിന്റെ അടി വന്ന് റെസ്റ്റ് എടുത്ത് നിന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ പോത്ത് പിന്നെ മയക്കുവെടിയൊക്കെ ഇന്നൊരു കല്യാണത്തിലോട്ട് പോയെന്ന്. കല്യാണത്തിൽ പോകേണ്ട കാര്യം എന്തുവാ, എന്നിട്ട് 1/2 മണിക്കൂർ പോത്ത് ഇവിടെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് ലാസ്റ്റ് അടുത്തൊരു വീട്ടിൽ കത്തിലാവുന്ന സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് അത് ഇവിടുന്ന് പതുക്കെ ഇറങ്ങി താഴോട്ട് ഓടി. അങ്ങനെ ഞങ്ങളിത് പിറക്കെ പോയി ഇവിടുന്ന് 2-3 കിലോമീറ്റർ അയിന് കഴിഞ്ഞു നേരെ ഫിൽഗിരിയിലേക്ക് കയറി പോയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കാണ് ഫോറസ്റ്റുകാർ അവിടെ വണ്ടിക്കകത്താണ് വരുന്നത്, കുറച്ച് സ്ത്രീകളും വനിതാ ഉദ്യോഗസ്ഥരും അവരുമായിട്ട്. എന്നിട്ട് അവർ പറയാം, നാട്ടുകാർ സഹകരിച്ചില്ലെങ്കിൽ ഇതിങ്ങനെയാണ് അങ്ങനെയാണ്, നാട്ടുകാരെ കുറ്റപ്പെട്ട് കാര്യമുണ്ടോ, പോത്ത് ഭീതി പറഞ്ഞ പോത്തിനെ കാണുന്ന ആൾക്കാർ ഓടില്ലേ. കൂട്ടം തെറ്റി വന്നതായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നാട്ടിലിറങ്ങിയപ്പോൾ പൊതുജനങ്ങളുടെ ഒരു ഇടപെടൽ കൊണ്ട് ഇതിനൊരു പേടിയൊക്കെ സംഭവിച്ച് ഇതായി പോയതാണ്. ഇപ്പോൾ എന്തായാലും സുരക്ഷിതമായിട്ട് തിരിച്ച് കയറിയിട്ടുണ്ട്. മറ്റ് കൂടുതൽ അപകടങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത് വളരെ ഭാഗ്യമായിട്ടുണ്ട്. കൂടുതൽ അപകടങ്ങളൊന്നും സംഭവിക്കാതെ തന്നെ ആയൂരിലെ ആ കാട്ടുപോത്ത് കാടുകയറി എന്നുള്ളത് ആശ്വസിക്കാം. ഇനി വന്യജീവികൾ കാടെടുക്കുന്ന വിഷയം ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. വനമന്ത്രി ഉച്ചയ്ക്ക് 12:30 യോഗം ആരംഭിക്കുമെന്നുള്ളതാണ് നമ്മുടെ തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. അരിക്കൊമ്പൻ വീണ്ടും കേരളത്തിൽ. നേരത്തെ ഇറക്കിവിട്ട സ്ഥലത്തിന് സമീപമാണ് അരിക്കൊമ്പൻ എത്തിയത്. കഴിഞ്ഞ 3 ദിവസമായി അരിക്കൊമ്പൻ മുല്ലക്കുടിയിലാണെന്ന് തേക്കടി ഫോറസ്റ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ സുയോഗ് പാട്ടീൽ പറഞ്ഞു. അരിക്കൊമ്പൻ തമിഴ്നാട്ടിൽ അക്രമം നടത്തി